പ്രളയ ദുരിതം അനുഭവിക്കുന്ന നമ്മളുടെ സംഘടനയിലുള്ള ആളുകൾക്ക് ഒരു ചെറിയൊരു ആശ്വാസം പകരുക എന്ന് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. വരും കാലങ്ങളിലാണെങ്കിലും നമ്മളുടെ സംഘടന ഏത് രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചാലും അവരുടെ കൂടെ ഉണ്ടാകും എന്ന് 100% ഉറപ്പ് തന്നെ നമ്മൾ കൊടുത്തിട്ടുമുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്, വളരെയേറെ അഭിമാനമുണ്ട്. കാരണം ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ അനിലേട്ടനാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്തു പോകുന്നതും എല്ലാത്തിനും നേതൃത്വം വഹിക്കുന്നതുമെല്ലാം. അനിലേട്ടൻ്റെ കഴിവിൻ്റെ പരമാവധി ഒരാൾക്ക് എന്ത് സഹായം ചെയ്യണം, അവരെന്ത് സഹായത്തിന് അർഹതപ്പെട്ടതാണ് എന്ന് കണ്ട് അത് കറക്റ്റായിട്ട് തിരിച്ചറിഞ്ഞ് അവരെ ആ രീതിയിൽ സഹായിക്കാനുള്ളൊരു മനസ്സ് അനിലേട്ടനുണ്ട്. അത് പല ആവർത്തി നമ്മളുടെ മുമ്പിൽ തെളിഞ്ഞിട്ടുള്ളതാണ്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. ഈ പ്രളയ ദുരന്തത്തിൽ വീൽചെയർ യൂസേഴ്സ് അസോസിയേഷൻ ഞാനടക്കമുള്ള മെമ്പർമാർ ദുരിതബാധിതരായിട്ടുള്ള ആളുകൾക്ക് ചെയ്തു കൊടുത്തേക്കുന്ന സഹായത്തിൻ്റെ ഒരു 3-ാം ഘട്ടവും ഇപ്പോൾ ഇവിടെ നടക്കണം. ഓരോ മേഖലകളിലെത്തി അതാത് സ്ഥലങ്ങളിൽ ചെന്ന് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി 20-30 പേരടങ്ങുന്ന ഗ്രൂപ്പ് തിരിച്ച് അവർക്ക് 2-3 മാസം വരെ ജീവിതത്തിലോട്ട് പുനരധിവസിപ്പിക്കാനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വീൽചെയർ യൂസേഴ്സ് അസോസിയേഷൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻറ്റും ജില്ലാ പ്രസിഡൻറ്റും മറ്റു ഭാരവാഹികളും എല്ലാം ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാവില TV-യുടെ ഭാരവാഹികളും ഒക്കെ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു ചടങ്ങാണിത്. നമുക്കറിയാം, നമ്മൾ കുറച്ച് ദിവസങ്ങളായി അസോസിയേഷൻ നമ്മളുടെ ഓരോ അംഗങ്ങളെയും കണ്ടെത്തി അവർക്ക് ആവശ്യമായത് എന്താണ്, അവരുടെ ജീവിതത്തിൽ അവരുടെ ഉന്നമനത്തിന് എന്താണ് ആവശ്യമെന്ന് അന്വേഷിച്ച് അവർക്ക് ആവശ്യമായത് കൊടുക്കുവാനുള്ള ഒരു തിരക്കിലും എല്ലാമായിരുന്നു. അതിന് നമ്മളെ അകമഴിഞ്ഞ് സഹായിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, സംഘടനകളുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കിറ്റ് വിതരണവും അതേപോലെ തന്നെ അവർക്ക് ആവശ്യമായ പാത്രം, പായ, കിടക്ക, തലയണ മുതലായ എല്ലാ സംഭവവും കൊടുക്കാൻ നമ്മളെ ഓരോരോ വ്യക്തികളും സംഘടനകളുമാണ് സഹായിച്ചിട്ടുള്ളത്. ഇതുവരെ നമ്മൾ നടന്ന് 3-4 ദിവസമായി ഞാൻ ഈ ഒരു ഇതിനു വേണ്ടി തന്നെ പ്രവർത്തിക്കുന്നു. പക്ഷേ എല്ലാവരിൽ നിന്നും നമ്മൾ കളക്ട് ചെയ്ത സാധനങ്ങളെല്ലാം കൊണ്ടു കൊടുത്തതിന് ശേഷമാണ് ഈ ഒരു അവസ്ഥ വരുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എന്ത് ചെയ്യും എന്ന് ആഗ്രഹിച്ച്, എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഉദ്ദേശിച്ചിരിക്കുമ്പോഴാണ് ഡൽഹിയിലുള്ള എൻ്റെ ഒരു കൊച്ചുണ്ട്. അത് അവളവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവൾ മുഖാന്തരം അവിടെയുള്ള ഒരു അസോസിയേഷൻ്റെ മെമ്പറുമായിട്ട് സംസാരിക്കുവാൻ ഇടയായി ഒരു രാജു ചേട്ടൻ. അപ്പോൾ രാജു ചേട്ടനോട് ഞാൻ ഇന്നലെ ഇങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങളുടെ ഭിന്നശേഷിക്കാർക്ക് ഇങ്ങനെയുള്ള വളരെ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം എല്ലാ ക്യാമ്പുകളിലേക്ക് ഓടി നടന്ന സാധനങ്ങൾ വാങ്ങുന്ന എല്ലാവരും അറിയുന്നത് ക്യാമ്പുകളിലുള്ള എല്ലാവർക്കും ഇഷ്ടംപോലെ വസ്ത്രങ്ങളും ഉപകരണങ്ങളും ഭക്ഷണ കിറ്റുകളും എന്ത് ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട് എന്നാണ് ഫേസ്ബുക്ക് വഴിയും ബാക്കി എല്ലാം പ്രചരിപ്പിക്കുന്നത്. പക്ഷെ നമ്മൾ വിളിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും ഇത് എന്ത് ചെയ്തിട്ടില്ല, നമ്മുടെ കിടപ്പ് രോഗികൾക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു മറ്റൊരു നഗ്നമായ സത്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് രാജേശ്വരനോട് പറഞ്ഞത്, എത്ര പാ വേണം അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്നുള്ളൊരു ലിസ്റ്റ് നിങ്ങൾ എനിക്ക് അയച്ചു തരും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് കേരളത്തിന് പുറത്ത്, അതായത് നമുക്കറിയാം കേരളത്തിന് പുറത്ത് വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് ജോലി ചെയ്ത് താമസിക്കുന്ന ആളുകളാണ്. നമ്മളിവിടെ പ്രളയത്താലെല്ലാം കൂടുതൽ ഇതാവുമ്പോൾ അവിടെ ചൂട് കൊണ്ട് വേവുന്ന അനുഭവമാണ്, മഞ്ഞുകൊണ്ട് ഉരുകുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ട്. ഈ വേദനകളെല്ലാം അവർ അനുഭവിക്കുന്നു എങ്കിലും അവരതിൽ നിന്നും അവരുടെ പ്രവൃത്തിയുടെ ഒരു ഫലം നമുക്ക് വേണ്ടി എന്ത് ചെയ്തു, മാറ്റിവെച്ചു. ഇപ്പോൾ രാജേട്ടൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അവരുടെ അസോസിയേഷൻ ബേസ് ചെയ്തിട്ട് അവർ ഒരുപാട് കാര്യങ്ങൾ
ഒരുപാട് വസ്ത്രങ്ങളും മറ്റുള്ള സംഭവങ്ങളും അവർ ഡൽഹിയിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, കേരളത്തിലേക്ക് അയച്ചിട്ടുണ്ട്, അയക്കാനിരിക്കുന്നുമുണ്ട്. എന്നാൽ നമ്മളുടെ ഈ ഒരു ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രത്യേകമായ ഒരു സഹായമാണ് അവരിപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നത്, ചെയ്തു തന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനയിലും മറ്റുള്ള ഓരോ കാര്യങ്ങളിലും നമ്മളെ സഹായിച്ചിട്ടുള്ള ഓരോരുത്തരെയും നമ്മൾ പല രീതിയിൽ സഹായിച്ചവരുണ്ട്. കാരണം സാമ്പത്തികമായിട്ട് മാത്രമല്ല, ശാരീരികമായിട്ട് സഹായിക്കുന്നവരുണ്ട്, മാനസികമായി സഹായിക്കുന്നവരുണ്ട്. അതുപോലെ ഓരോ മേഖലയിലും നമ്മളെ സഹായിക്കുന്ന ഓരോ വ്യക്തികളെയും നമ്മൾ അനുനിമിഷം ഓർക്കുകയും അവർക്ക് വേണ്ടി എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുകയും ചെയ്യാം.